ഒന്നും പറയാനില്ല, പുള്ളിയാണ്. ഞാൻ അതേപോലെ തന്നെ വണ്ടി ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചാൽ അപ്പോഴാണ് ചേട്ടനെ പറ്റി അറിഞ്ഞത്. നിങ്ങൾക്ക് ഇനി കാറ് വർക്ക് ചെയ്യാനാണ്, ഡീറ്റെയിൽ ചെയ്യാനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, കണ്ണടച്ച് പോരെ, ചേട്ടൻ നമ്മുടെ സെറ്റാണ്. ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു കാർ ഗാരേജ്. കാർ ഗാരേജ് എന്ന് വന്നിരിക്കുന്നത് ഒരു മാരുതി സെന്നിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മളിപ്പോൾ കഴിഞ്ഞ ഏകദേശം ഒരു മാസം മുമ്പ് മാരുതി സെന്നിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഒരു ബ്ലാക്ക് കളറൊക്കെ അടിച്ചിട്ട്. അതൊരു ആറ്റിറ്റ്യൂഡ് ബ്ലാക്ക് ആയിരുന്നു, മെറ്റാലിക്കൊക്കെ ഉള്ളൊരു കളറായിരുന്നു. അപ്പോൾ ആ ഒരു വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം അതൊരു സെയിം മോഡൽ ലുക്കിലേക്ക് മാറ്റാനായിട്ട് വേറൊരു സെന്ന് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടി നമുക്ക് ആദ്യം കണ്ടിട്ട് വരാം, അതിന് ശേഷം അതിൻ്റെ വർക്കിംഗ് പ്രോഗ്രസും കാര്യങ്ങളും എമൗണ്ടും കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. നമ്മളുടെ ഈ ഒരു വണ്ടിയുടെ കളർ എന്ന് പറയുന്നത് സിൽവറും ഗോൾഡും മിക്സ് ആയിട്ടുള്ളൊരു പഴയ മോഡലൊരു കളറാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വണ്ടിയായിരുന്നു കേട്ടോ. പക്ഷേ ചെറിയ രീതിയിൽ ഡെൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സിൽവർ കളർ വണ്ടി ആദ്യം നമ്മൾ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഫുള്ളതിൻ്റെ ഡെൻറ്റിങ് കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തെടുക്കും. അതിനുശേഷം നമ്മളതിൻ്റെ ബോഡി ഷേപ്പിങ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എടുത്തു. അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അക്കായ എന്ന് പറഞ്ഞാൽ കമ്പനി ബോഡി ഫില്ലർ യൂസ് ചെയ്ത് ഫുൾ ബോഡി ഷേപ്പിങ് കാര്യങ്ങളൊക്കെ ചെയ്തെടുത്തു. അതിനുശേഷം 2K ക്വാളിറ്റിയിലുള്ള പ്രൈമർ 2K പ്രൈമർ നമ്മളിതിൽ അപ്ലൈ ചെയ്തു. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഒരു ബ്ലാക്ക് കളർ വണ്ടി നമ്മൾ ഷേപ്പും കാര്യങ്ങളും എടുക്കുമ്പോൾ പ്രോപ്പറായിട്ട് ഷേപ്പും കാര്യങ്ങളും എടുത്തില്ലെങ്കിൽ സൈഡിൽ നോക്കുമ്പോൾ ചെറിയ ചെറിയ അലകളൊക്കെ നമ്മൾക്ക് കാണേണ്ടതായിട്ട് വരും. അപ്പോൾ അത് കാരണം നമ്മൾ പ്രോപ്പർ ഷേപ്പിങ് ചെയ്താലാണ് ഡാർക്ക് കളേഴ്സ് വണ്ടികൾ കാണാനായിട്ട് വൃത്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഷേപ്പും കാര്യങ്ങളൊക്കെ 2K പ്രൈമർ അടിച്ചതിന് ശേഷം വീണ്ടും ഷേപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് ഓക്കെ. അപ്പോൾ നമ്മളുടെ സെന്നിൻ്റെ വണ്ടി അണ്ടർ കോട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതിൽ അടിക്കാൻ പോകുന്നത് പിയാനോ ബ്ലാക്കാണ്, മെറ്റാലിക്കല്ല, അതല്ലേ. ഇപ്പൊ പ്യുവർ ബ്ലാക്ക് ആണ്, സോളിഡ് കളറാണ് നമ്മൾ ഈ ഒരു വണ്ടിയിൽ അടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അണ്ടർ കോട്ടും കാര്യങ്ങളും അടിച്ചു. വണ്ടിയുടെ സിൽവർ വണ്ടിയായിരുന്നു, അപ്പോൾ അത് ബ്ലാക്ക് കളറിലേക്ക് അണ്ടർ അടിച്ച് ചേഞ്ച് ചെയ്തു. ഇനിയിപ്പോൾ ഇതുമ്പോൾ ചെറിയ ഡോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം പെയിൻറ്റ് വരും കേട്ടോ. നമ്മൾ ഈ വണ്ടിയിൽ അങ്ങനെ പാർട്സോ കാര്യങ്ങളൊന്നും അങ്ങനെ റീപ്ലേസ് ചെയ്യേണ്ടതായിട്ട് വന്നില്ല. ആകെ നമ്മൾ റീപ്ലേസ് ചെയ്ത പാർട്സ് എന്ന് പറയുന്നത് അതിൻ്റെ ഡോറിൻ്റെ ഹാൻഡിലുകളാണ്. 4 ഡോർ ഹാൻഡിലും നമ്മൾ റീപ്ലേസ് ചെയ്തത്, കാരണം അത് ഡാമേജ് ആയിരുന്നു. നെറ്റ് ബോൾട്ട് ഇടുന്ന ഭാഗങ്ങളൊക്കെ ഡാമേജ് ആയിട്ടിരിക്കുന്ന കാരണം 4 ഡോർ ഹാൻഡിലുകൾ റീപ്ലേസ് ചെയ്തു. ബാക്കി ബീഡിങ്ങോ കാര്യങ്ങളൊക്കെ നമ്മൾ സെയിം ഉണ്ടായിരുന്ന സാധനങ്ങൾ തന്നെയാണ് ഈ വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ
നമ്മൾക്ക് ഈ ഒരു സെന്ന് ഫുൾ പെയിൻറ്റിങ് കാര്യങ്ങളും ഡെൻറ്റിങ് അടക്കം ചാർജ് നമ്മൾക്ക് വന്നിരിക്കുന്നത് ഏകദേശം ഒരു 27,000 ചാർജ് വന്ന് 27,000 രൂപ അടുത്ത് നമ്മൾക്ക് ഈ ഒരു വണ്ടി ഇതുവരെ ചെയ്തതിന് ചാർജ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സാധനങ്ങളൊന്നും റീപ്ലേസ് ചെയ്തില്ല. റീപ്ലേസ് ചെയ്തിരിക്കുന്നത് ഡോറിൻ്റെ ഹാൻഡിലുകളാണ്. ബാക്കിയെല്ലാം വണ്ടിയും ഉണ്ടായിരുന്ന തന്നെ പാർട്സ് തന്നെയാണ് നമ്മൾ റീസെറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫൈനൽ വീഡിയോ കാണാം. ഇവിടെ ഫുൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു സിൽവർ കളർ വണ്ടിയായിരുന്നു. അപ്പോൾ അത് നമ്മൾ പിയാനോ ബ്ലാക്ക് അടിച്ച് ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമറോട് തന്നെ ചോദിക്കാം എങ്ങനെയുണ്ടാ? ഒന്നും പറയാനില്ല, പുള്ളിയാണ്. ഞാൻ അതേപോലെ തന്നെ വണ്ടി ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ച അപ്പോഴാണ് ചേട്ടനെ പറ്റി പറഞ്ഞത്. നിങ്ങൾക്ക് ഇനി കാറ് വർക്ക് ചെയ്യാനാണ് ഡീറ്റെയിൽ ചെയ്യാനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, കണ്ണടച്ച് പോരെ, ചേട്ടൻ നമ്മുടെ സെറ്റാണ്. ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ട്? വർക്കാണ്. ഞാനൊരു മെക്കാനിക്കാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് പെയിന്റിങ് നോക്കുമ്പോൾ കറക്റ്റ് അറിയാലോ. പക്ക ഫിനിഷിംഗ് ആണ്. ഒന്നും നോക്കാല്ല, നിങ്ങൾ എന്ത് വണ്ടി ഉണ്ടെങ്കിലും കൊണ്ടുപോരാ, ചേട്ടൻ സെറ്റാക്കി തന്നോളൂ. അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ വളരെയധികം ഇഷ്ടപ്പെട്ടു ഇവർക്ക്. ഓക്കെ, ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു കാർ ഗാരേജ്. കാർ ഗാരേജ് എന്ന് വന്നിരിക്കുന്നത് മാരുതി സെന്നിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്.